ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നല്ല അടിപൊളി പപ്പീസും കുറച്ച് കിറ്റൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ സെയിലിൽ എത്തിയെന്ന് പറയുമ്പോൾ ഡാഷണിന്റെ പപ്പീസാണ്. ഈ കാണുന്ന പപ്പീസിന്റെ ഏജ് ഇന്നത്തേക്ക് 15 ദിവസം ആയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന മൊത്തത്തിൽ 7 പപ്പീസ് ഉണ്ട്. അതിൽ 4 മെയിൽ പപ്പീസും 3 ഫീമെയിൽ പപ്പീസും ആണ്. 4500 രൂപയാണ് ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ ഒന്നും പോസിബിൾ അല്ല. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. ഈ പപ്പീസ് കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്ത് നോക്കുക. അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മളെ എത്തിയത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന ലൊക്കേഷനിൽ 2 ക്രോസ് ബ്രീഡ് പപ്പീസ് ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഡോഗോ അർജന്റീനയുടെയും ലാബിന്റെയും ക്രോസ് ആണ്. അപ്പോൾ നല്ല പക്കാ ബോൺ സൈസും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു പപ്പീനെയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു പപ്പിയുടെ പ്രായം ഇന്നത്തേക്ക് 30 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫാദർ സൈഡ് ഡോഗോ അർജന്റീനയും മദർ സൈഡ് വരുന്ന ലാബോ ആണ്. അപ്പോൾ നല്ല അടിപൊളി സ്കിന്നും കളറും കാര്യങ്ങളൊക്കെ ഒരു പപ്പിയാണ് നമ്മൾ ഈ കാണുന്ന ഒരു മെയിൽ പപ്പിയാണ്. നമ്മൾ ഈ കാണുന്ന ഈ ഒരു പപ്പിക്ക് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ തന്നെ പോസിബിൾ ആണ്. റേറ്റ് വരുന്നത് 5000 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന പപ്പിയെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. പിന്നുള്ളത് വേറെ 2 പപ്പീസാണ്. ഈ 2 പപ്പീസും കിടക്കുന്ന ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ഈ കാണുന്ന പപ്പീസ് എന്ന് പറയുമ്പോൾ ജർമ്മൻ ഷിപ്പേർഡിന്റെയും റോട്ടിന്റെയും ക്രോസ് ആണ്. അപ്പോൾ നമ്മുടെ റോട്ട് വരുന്നത് മദർ സൈഡ് ആണ്, ഫാദർ സൈഡ് വരുന്നത് ജർമ്മൻ ഷിപ്പേർഡ് ആണ്. അപ്പോൾ 2 മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റും 5000 ആണ്. ഇന്നത്തേക്ക് 37 ആയിട്ടുണ്ട് പപ്പീസിന്റെ ഏജ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആൾക്കാർ ബന്ധപ്പെട്ടൊക്കെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്തും ഇതുപോലെ ഏതെങ്കിലും പെറ്റ്സ് ഒക്കെ കൊടുക്കാണ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയത് 2 ഡോബർമാന്റെ പപ്പീസാണ്. നമ്മൾ ഈ കാണുന്നതിൽ ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലും ആണ്. അപ്പോൾ ഇന്നത്തേക്ക് 58 ദിവസം പ്രായം വരുന്ന 2 പപ്പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളൊക്കെ പെട്ടെന്ന് തന്നെ സെയിൽ ആയിട്ടുണ്ട്. ഈ കാണുന്ന 2 പപ്പീസും കോഴിക്കോടാണ് കിടക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ തന്നെ പോസിബിൾ ആണ്. 9000 ആണ് പപ്പിക്ക് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഡോബർമാന്റെ ടാൻ കളറിൽ വരുന്ന പപ്പീസിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേർഡിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന ജർമ്മൻ ഷിപ്പേർഡിന്റെ പപ്പീസൊക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അടുത്തായിട്ട് നമ്മളെ എത്തിയത് ക്രോസ് പപ്പീസാണ്. ഈ കാണുന്നത് പറയുമ്പോൾ മിൻപിന്നിന്റെയും ജർമ്മൻ ഷിപ്പേർഡിന്റെയും ക്രോസ് പപ്പീസാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ആകെ 4 ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു പപ്പീൻ്റെ റേറ്റ് 1500 രൂപയാണ്. ഈ പപ്പീസിൻ്റെയൊക്കെ മദർ സൈഡ് വരുന്നത് മിൻപിന്നും നാടനും ക്രോസ് ആണ്. ഫാദർ സൈഡ് വരുന്നത് ജർമ്മൻ ഷിപ്പേർഡും നാടനുമാണ്. ഏകദേശം 1 മാസത്തോളം ആയിട്ടുണ്ട് പപ്പീസിൻ്റെയൊക്കെ പ്രായം. അപ്പോൾ ഈ കാണുന്ന പപ്പീസിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ ഒന്നും പോസിബിൾ അല്ല. ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിലെ കോവളത്താണ്. അപ്പോൾ നല്ല അടിപൊളി മെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടൊക്കെ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മളെ എത്തി ലാബിൻ്റെ ഒരു മെയിൽ പപ്പിയാണ്. ഈ കാണുന്നതിൽ ഇപ്പോൾ ഒരു പപ്പി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളൊക്കെ പെട്ടെന്ന് തന്നെ സെയിലായി പോയിട്ടുണ്ട്. ഈ ഒരു മെയിൽ പപ്പീൻ്റെ റേറ്റ് 7500 രൂപയാണ്. ഈ കാണുന്ന ഒരു പപ്പിക്ക് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ തന്നെ പോസിബിൾ ആണ്. ഇതിപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. ഏകദേശം 1 മാസം മാത്രമേ പ്രായം വരുന്നുള്ളൂ. താല്പര്യ ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ എത്തിയത് കിറ്റൻസ് ആണ്. ഈ കാണുന്ന 2 ഡോൾ ഫേസ് കിറ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിനാണെങ്കിൽ റേറ്റ് 6500, ഫീമെയിലാണെങ്കിൽ 7500 രൂപയാണ്. കൊല്ലം ജില്ലയിലാണ് കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ തന്നെ പോസിബിൾ ആണ്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന ജർമ്മൻ ഷിപ്പേർഡിന്റെ കുറച്ച് പപ്പീസാണ് നമ്മളെ എത്തിയത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 5 പപ്പീസ് ഉണ്ട്. 5 മെയിൽ പപ്പീസാണ്. ഈ കാണുന്ന പപ്പീസിൻ്റെയൊക്കെ പ്രായം 35 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലാണ് ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോഴിക്കോട് ടു ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്.
ഈ കാണുന്ന ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 16,000 ആണ്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. പപ്പീസിന്റെ പേരൻസിന്റെ ഫോട്ടോ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ താല്പര്യ ആൾക്കാർ ബന്ധപ്പെട്ടൊക്കെ നമ്പർ കമന്റ് ബോക്സിലുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് നമ്മൾ എത്തിയത് കുറച്ച് പേർഷ്യൻ ക്യാറ്റ്സ് ആണ്. അപ്പോൾ 2 മാസം പ്രായം വരുന്ന 3 കിറ്റൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കയ്യിൽ എത്തിയത് മൊത്തം മെയിൽ കിറ്റൻസ് ആണ്. മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ് ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. മലപ്പുറം ടു ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. നമ്മൾ ഈ കാണുന്ന ഒരു ക്യാറ്റിനാണ് ചോദിക്കുന്ന റേറ്റ് 6,500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന കിറ്റൻസിനൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പിൽ മാത്രം ഒന്ന് മെസ്സേജ് ചോദിക്കുക. അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.